ഹലോ, എന്നെ കാണുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഉഗാണ്ടയിലെ ഒരു മലയാളി എന്ന എൻ്റെ യൂട്യൂബ് കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ കമ്പനിയുടെ ഫീൽഡിലാണ്. അപ്പോൾ ഫാമിൽ അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബാക്ക് സൈഡിൽ. അത് കൃഷിക്ക് വേണ്ടി പാടമൊക്കെ റെഡിയാക്കി ഇട്ടിരിക്കുന്നതാണ്. അതിനകത്ത് ഇര തേടി നടക്കുന്ന കിളികളെയാണ് ഈ കാണുന്നത്. കൊക്കുകളാണ് വെള്ള കളറുള്ളത്. ഇവിടം നെല്ലിൻ്റെയൊക്കെ ഫാം ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷി സംരക്ഷണ മേഖലയാണിത്. പക്ഷികളെ കൊല്ലാനൊന്നും പറ്റത്തില്ല. ഇത് ആദ്യമൊക്കെ ഞാനിങ്ങനെ സൂം ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നിറച്ചും കറുപ്പ് കളറുള്ള പക്ഷികളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും എനിക്കങ്ങോട്ട് നന്നായിട്ടൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അതൊക്കെ നല്ലതായിട്ട് ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ അറിയാവുന്നവർക്കൊക്കെ എടുത്തെങ്കിലേ കിട്ടത്തുള്ളൂ. എനിക്ക് പറ്റുന്ന രീതിയിൽ ഇത്രയും പക്ഷികളെ ഒരുമിച്ച് കണ്ടപ്പോൾ ഒന്ന് എടുക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ എടുത്തതാണിത്. വീഡിയോ എടുക്കാനെ കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഇവരിത് പറന്ന് പോകുമ്പോഴത്തേക്കും നമുക്ക് അവരുടെ ഒപ്പത്തിനൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഒരു ചെറിയ അനക്കം കേൾക്കുമ്പോഴത്തേക്ക് തന്നെ ഇവർ കൂട്ടത്തോടെ ദൂരോട്ട് പോകില്ല, പറന്ന് മാറിപ്പോകും. അപ്പം നമുക്ക് ഇവരുടെ പുറകെ ഒന്നും ചെന്ന് എടുക്കാൻ പറ്റത്തില്ല. 800-ലധികം വെറൈറ്റി പക്ഷികളുണ്ട് ഇവിടെ. ചെറുതും വലുതും ഒക്കെ ആയിട്ട് ഒരുപാട് വലിപ്പമുള്ള പക്ഷികളൊക്കെ ഉണ്ട്. അപ്പം ഇത് ഇപ്പോൾ ഈ വയലിൽ ഇങ്ങനെ ജീവികളൊക്കെ ഉണ്ടല്ലോ, അതിനെ പിടിക്കാനായിട്ട് ഇവരിങ്ങനെ എപ്പോഴാണോ ഈ ഫീൽഡൊക്കെ നന്നാക്കി ഇടുന്നത് അവിടെ മാത്രമേ ഇവരെ എപ്പോഴും കാണാറുള്ളത്. എല്ലാ പക്ഷികളും കാണും, എന്നാലും ഇതിൽ തന്നെ ഒരുപാട് ടൈപ്പുണ്ട്. കുറച്ച് കളറ് വ്യത്യാസമുള്ളത്, ഈ ചുണ്ടിന് വീതിയുള്ളത്, അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് കസ്റ്റേർഡ് ക്രെയിനാണ്. ഇതാണ് ഉഗാണ്ടയുടെ നാഷണൽ ബേർഡ്. ഇവർ പിന്നെ ഒരു ചെറിയ സൗണ്ട് കേൾക്കുമ്പോഴേ ഇവരിങ്ങനെ പറന്നു പോകും പെട്ടെന്ന്. അടുത്തെങ്ങും ഒക്കത്തുമില്ല. ഭയങ്കര ഭംഗിയാണ് ഇവരെ കാണാനെ കൊണ്ട്. ഇവരിങ്ങനെ നല്ല ആസ്വദിച്ച് നിൽക്കുക. നമുക്ക് അടുത്തോട്ടൊന്നും ചെല്ലാകത്തില്ല, കൂട്ടത്തോടെ അപ്പോഴേ പറന്നു പോകും. ഒരു ചെറിയ സൗണ്ട് കേട്ടാൽ മതി ഇവർ. പിന്നെ മറ്റ് ആ വെള്ള കളറുള്ള കൊക്കുകളൊന്നും അങ്ങനെ ഒരുപാട് പെട്ടെന്ന് പറന്നു പോവുകയല്ല. അതുമല്ല, അവർ രാത്രിയിലൊക്കെ അവിടെയൊക്കെ തന്നെ കൂട്ടമായിട്ട് ഇരിക്കാറാണ് പതിവ്. ഇവരതല്ല, ഒരു കുറച്ച് സമയം അല്ലെങ്കിൽ ഒരു അനക്കമൊക്കെ കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർ വിട്ടുപോകും. അപ്പോൾ ഈ മരത്തേലൊക്കെ ഇരിക്കുന്ന കിളികളൊക്കെ ഒരുപാട് ഞാൻ ഷോർട്ട് വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് ഇടണം, ഇവിടുത്തെ ഒരു പ്രകൃതി ഭംഗി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇടണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇപ്പം ഞാനിത് ഇട്ടത്. ഇത് ഇപ്പോൾ സൺസെറ്റായി. സൺസെറ്റിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് കിളികൾ പറന്ന് പോകുന്നത് കാണാം നമുക്ക്. ഒരല്പസമയം കഴിയുമ്പോഴത്തേക്കും ഇരുട്ടാകും. അപ്പോൾ ആ ഒരു സമയം വരുമ്പോൾ ഇവർ കൂട്ടത്തോടെ പറന്നു പോകും. നമുക്ക് ഈ ക്യാമറയിലൊന്നും കിട്ടത്തൊന്നുമില്ല ഇവരിങ്ങനെ പറന്നു പോകുന്ന സമയത്ത്. കാണാനെ കൊണ്ട് ഇതിൽ കാണുമ്പോഴത്തേക്കും വലിയൊരു ഭംഗിയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് നേരിട്ട് കാണുമ്പോഴത്തേക്കും ഒരു 1.5 കിലോമീറ്ററിന് ഇപ്പുറത്ത് നമ്മൾ നിൽക്കുമ്പോഴേ ഇവരിങ്ങനെ ഇരിക്കുന്നത് കാണാം. ഇത് നെല്ല് വിളഞ്ഞ് വരുന്ന ഒരു ഭാഗമാണ്. അതൊക്കെ ഇവിടം കൃഷി ചെയ്യാൻ പാകത്തിനാക്കിയിട്ടിരിക്കുന്നതാണ്. ഇനിയും കുറച്ചുകൂടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. ആ പരുവാക്കിയിട്ടേക്കാണ്. അപ്പോൾ അവിടെയാണ് ഇവരെല്ലാം വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇവരിങ്ങനെ പോവുകയാണ് എല്ലാവരും തിരിച്ച്. ഇതുപോലെയൊക്കെ ഉള്ളവരെ മാത്രം ചിലപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കിട്ടും, അത്രയേ ഉള്ളൂ. വലിയ പക്ഷികളെ ഒന്നും തന്നെ ഇന്ന് കണ്ടില്ല. അവരൊക്കെ ചിലപ്പം വേറെ സൈഡിലായിരിക്കും. നമുക്ക് അങ്ങനെ പെട്ടെന്ന് പോയി എടുക്കാനൊന്നും പറ്റത്തില്ല. എപ്പോഴെങ്കിലും കാണുവാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം. ഇതൊക്കെ കസ്റ്റേർഡ് ക്രെയിനാണ്. ഇവർ ഇങ്ങനെ വേറെ ഒരു സ്ഥലത്ത് കുറച്ചൊക്കെ കൂട്ടമായിട്ടൊക്കെ ഇരിക്കുന്നതാണ്. ഇവരെപ്പോഴും ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണ്, കറുപ്പും വെള്ളയായിട്ട്. വലിയൊരു സൗണ്ട് ഉണ്ടാക്കി ഇവരിപ്പോൾ പറന്നു പോകുമ്പോഴത്തേക്കും വല്ലാത്ത ഒരു സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവർ പോകുന്നത്, കൂട്ടത്തോടെ പോകുന്നത്. ഇതാണ് ഉഗാണ്ടയുടെ പ്രകൃതി ഭംഗി. ആ ഒരു കുന്നുപോലെ കാണുന്ന അവിടം വരെ ഈ കമ്പനിയുടെ ഫീൽഡാണ്. അപ്പം അവിടം വരെ നമുക്ക് പാനം കാണിക്കാനൊന്നും പറ്റത്തില്ല, കാരണം അത്രയ്ക്കും ദൂരത്ത് വരെ കിടക്കുക. 2 സൈഡിലേക്ക്. ഇത് ഹൈവേയുടെ ഒരു സൈഡാണ്, ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ഉണ്ട്. അപ്പം അവിടം പിന്നെ ഒരു ദിവസം കാണിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കണം. ഇതൊക്കെയാണ് ഉഗാണ്ടയുടെ പ്രകൃതി ഭംഗി. സൺസെറ്റായി, അതാണ് സ്കൈയൊക്കെ നല്ല സുന്ദരമായിട്ടിരിക്കുന്നത്.